ഹായ് അസ്സലാമു അലൈക്കും വെൽക്കം ടു സ്നേഹവീട്. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടച്ചക്ക ഫ്രൈ ആണ്. അതിനാൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യേണ്ടതുണ്ട്. ഇത് നമ്മളൊരു 4 കഷ്ണാക്കാണ് എന്നാൽ ഒരു സുഖത്തിന്. ഇത് നമ്മൾ 4 കഷ്ണാക്കി വെട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. ഇതിൻ്റെ എല്ലാം തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഈ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ ചെറുതായിട്ട്, അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈ ചെയ്യണ മാതിരി ചെയ്യാം. ചെരിച്ചിട്ടാണ് വെട്ടേണ്ടത്. ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യണ മാതിരി. കട്ടി കുറയണതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് പരിചയപ്പെടാം. ഇതാണ് കുരുമുളക് പൊടി, ഇത് എന്താണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കളർ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ ചിക്കൻ മസാല ഇടാൻ ഞങ്ങൾ ഗരം മസാല ഇടുന്നത് കൊണ്ട് ചിക്കൻ മസാല ഇടണമെന്നില്ല. ഇത് നമ്മൾ ഒന്നായിട്ട് ഇടാണ്. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ സുർക്ക ഒഴിക്കാം. ഇത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലൊരു മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇത് ഇതിലേക്ക് ഇടുകയാണ്. ഇത് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഗൈസ്, ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഏകദേശം ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വേനിയോ? അടിപൊളി.